ഹലോ ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ബീട്രൂട്ട് കിച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. എന്തായാലും ഓണൊക്കെ അല്ലേ, ഒരു സദ്യ സ്പെഷ്യലായിട്ടുള്ള ബീട്രൂട്ട് കിച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വലിയ ബീട്രൂട്ടിൻ്റെ ഹാഫ് പോർഷൻ മാത്രമാണ്. അതേപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടും ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഗ്രേറ്റ് ചെയ്ത് വെച്ചതായ കാരണം പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു 1/2 കപ്പ് തേങ്ങ, പിന്നെ ഒരു 2 പച്ചമുളക്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ വേണ്ടത് ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മൾ ബീട്രൂട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. കാരണം ഒരു 5-7 മിനിറ്റൊക്കെ മതി. കാരണം ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടാണ്. അത്ര പെട്ടെന്ന് കുറേ വേവിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതിലേക്ക് നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ സമയത്തൊന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കുക. കുറവാണെന്നുണ്ടെങ്കിൽ വീണ്ടും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. കാരണം തേങ്ങ ഉള്ളതുകൊണ്ട് അടി പിടിക്കൊന്നും വേണ്ട. അതിനാണ് കണ്ടിന്യൂസ് ആയിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ നന്നായി മിക്സ്. അതിൻ്റെ അഡീഷണലായിട്ട് വേറെ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട. അതിന് തന്നെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് അഡീഷണലായിട്ട് വേറെ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കണമെന്നില്ല. അപ്പോൾ അതൊക്കെ നന്നായി വെന്ത് വന്നതിന് ശേഷം നമുക്കൊരു 1/2 കപ്പ് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം പുളിയുള്ള തൈര് വേണം. നല്ല പുളി ഓവറാവും ചെയ്യരുത്. ആവശ്യത്തിന് മാത്രം പുളിയുള്ള തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിത് നല്ല പുളി കൂടിയും തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് കുറച്ചൊരു പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്താൽ ആ പുളി ഒന്ന് ബാലൻസ് ആയി കിട്ടും. അപ്പോൾ ബീട്രൂട്ട് കിച്ചടി റെഡിയായി. ഇനി നമുക്ക് അതിലേക്കുള്ള വറവും കൂടി ചേർക്കാം. ചൂടായി വന്ന പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും ഒരു 1/2 ടീസ്പൂൺ കടുകും, പിന്നെ ഒരു 2 അല്ലി വേപ്പില, പിന്നെ 2 വറ്റൽമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി അത് നമ്മൾ ബീട്രൂട്ട് കിച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ ബീട്രൂട്ട് കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സദ്യയുടെ കൂടെ ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു വിഭവമാണ് നമ്മൾ ബീട്രൂട്ട് കിച്ചടി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ എത്തും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണാം.